നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ ഹൂതി വിമതർ ഇസ്രയേൽ കപ്പൽ റാഞ്ചിയെന്ന റിപ്പോർട്ട് പുറത്തുവന്നതോടെ ഇറാന് നേരെ കൊലവിളി. ഹൂതികൾ കപ്പൽ പിടിച്ചെങ്കിൽ അതിനു പിന്നിലെ ബുദ്ധികേന്ദ്രം ഇറാൻ തന്നെയെന്ന് ഇസ്രയേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു. അന്താരാഷ്ട്ര സമുദ്ര സുരക്ഷയ്ക്ക് അനന്തര ഫലങ്ങൾ ഉണ്ടാക്കുന്ന സംഭവത്തെ ഇറാൻ ഭീകരതയെന്നാണ് ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. ഹൂതി വിമതരുടെ നടപടി ഹമാസിന് തിരിച്ചടിയാകുമെന്ന് ഉറപ്പ്. വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഖത്തറിനോട് കരഞ്ഞ് നിലവിളിക്കുകയായിരുന്നു ഹമാസ്. വെടിനിർത്തൽ കരാറിന് ധാരണയാകുമെന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് ഹൂതികൾ കപ്പൽ പിടിച്ചത്. ഇതിന്റെ തിരിച്ചടി ഹമാസ് നേരിടേണ്ടിവരും. ചെങ്കടലിലും ബാബൽ മന്ദേബ് കടലിടുക്കിലും ഇസ്രയേൽ കപ്പലുകളെ ലക്ഷ്യമിട്ട് ഇസ്രയേലിനെതിരെ ആക്രമണം തുടരുമെന്ന് ഹൂതി കമാൻഡർ പ്രഖ്യാപിച്ചിരുന്നു. വർഷങ്ങളായി വടക്കൻ യമൻ നിയന്ത്രിക്കുന്ന ഹൂതി വിമതർ തങ്ങളുടെ ബഹുജന റാലികളിൽ ഇസ്രയേലിനെ നശിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് മുദ്രാവാക്യം വിളിക്കാറുണ്ട്. എന്നാൽ ഒക്ടോബർ 7 ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതുവരെ അവർ അത്തരമൊരു നടപടി സ്വീകരിച്ചിരുന്നില്ല. ഈ ഷിയ മുസ്ലിം സേന തെക്കൻ ഇസ്രയേലിലേക്ക് കുറഞ്ഞത് 6 ഡ്രോണുകളും മിസൈൽ ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ബോംബ് ആക്രമണത്തിനുള്ള പ്രതികാരമായാണ് ആക്രമണം നടത്തുന്നതെന്നും ഇസ്രയേൽ ആക്രമണം നിർത്തുന്നതുവരെ ഇത് തുടരുമെന്നും ഹൂതികൾ പറഞ്ഞു. ഇറാന്റെ പിന്തുണയുള്ള ഹമാസിനുള്ള പരസ്യ പിന്തുണയാണ് ഹൂതികളുടെ ഈ ആക്രമണം. മറ്റ് പ്രധാന അംഗങ്ങളായ ഹിസ്ബുള്ളയും യുദ്ധം ആരംഭിച്ചതുമുതൽ ഇസ്രയേലിനെതിരെ സ്ഥിരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങളെക്കുറിച്ച് ഹിസ്ബുള്ളയുമായും ഹമാസുമായും ഗ്രൂപ്പിന്റെ നേതൃത്വം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും എന്നാൽ ഇറാൻ സർക്കാരുമായിട്ടല്ല എന്നും രണ്ട് ഹൂതി ഉദ്യോഗസ്ഥർ പറഞ്ഞു. അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണം എന്ന മുദ്രാവാക്യം തിരഞ്ഞെടുപ്പ്, വോട്ട് എന്നിവ മുന്നിൽ കണ്ടല്ല എന്നും അതൊരു ജീവിതവും പ്രത്യയശാസ്ത്ര സിദ്ധാന്തവുമാണെന്ന് യമനിലെ ചാത്തം ഹൌസിലെ റിസർച്ച് ഫെലോ ഫാരിയ അൽ മുസ്ലിമി പറഞ്ഞു. സംഘർഷം രൂക്ഷമാകാൻ മറ്റു വഴികളും കാണുന്നുണ്ടെന്നാണ് ഫാരിയ പറഞ്ഞത്. ചെങ്കടലിലെ ഇസ്രയേലി കപ്പലുകളെ തന്റെ സേന ലക്ഷ്യമിടുന്നതായി ചൊവ്വാഴ്ച ഗ്രൂപ്പിന്റെ പരമോന്നത നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി പറഞ്ഞിരുന്നു. ഹൂതി ആക്രമണങ്ങൾ സൌദി സർക്കാരുമായുള്ള അവരുടെ സമാധാന ചർച്ചകൾ കൂടുതൽ സങ്കീർണമാക്കും. കപ്പലിൽ 25 ജീവനക്കാരാണ് ഉള്ളത്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഇസ്രയേലികളില്ല എന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. യുക്രൈൻ, ബൾജീരിയ, ഫിലിപ്പീൻസ്, മെക്സിക്കോ എന്നീ രാജ്യക്കാരാണ് ജീവനക്കാരെന്ന് ഇസ്രയേൽ സർക്കാർ പറയുന്നത്. ഹൂതികൾ പിടിച്ചെടുത്ത കപ്പലിന്റെ ഉടമസ്ഥതയിലോ പ്രവർത്തനത്തിലോ ഇസ്രയേലിന് പങ്കില്ല എന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ വളരെ ഗുരുതരമായ സംഭവമെന്നാണ് കപ്പൽ പിടിച്ചതിനെ ഇസ്രയേൽ സർക്കാർ വിശേഷിപ്പിച്ചത്. ഇറാൻ പിന്തുണയോടെയുള്ള തീവ്രവാദ പ്രവർത്തനത്തെ ശക്തമായി അപലപിക്കുന്നതായും ആഗോള കപ്പൽപാതകളുടെ സുരക്ഷയിൽ ഇത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇസ്രയേൽ പ്രസ്താവിച്ചു. നേരത്തെ മുഴുവൻ ഇസ്രയേൽ കപ്പലുകളെയും ആക്രമിക്കുമെന്നാണ് ഹൂതി വിഭാഗം മുന്നറിയിപ്പ് നൽകിയത്. ഇസ്രയേൽ ഉടമസ്ഥതയിലുള്ളതോ ഇസ്രയേൽ നേരിട്ട് നടത്തുന്നതോ ആയ കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടാകും. ഇസ്രയേൽ പതാക വെച്ച കപ്പലുകളെയും വെറുതെ വിടില്ലെന്നും ഹൂതി വിമതർ പറഞ്ഞത്. എന്നാൽ ഇതിനു പിന്നിൽ കളിച്ചിരിക്കുന്നത് ഇറാനാണെന്ന് ആവർത്തിക്കുകയാണ് ഇസ്രയേൽ. ഹൂതി വിമതരെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും രംഗത്തിറക്കി കളിക്കുന്നത് ഇറാനാണ്. ഒളിപ്പോരാണ് ഇറാൻ നടത്തുന്നത്. ഇറാന് നേരെ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു.